ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നിങ്ങളിൽ പല ആൾക്കാരും തട്ടിപ്പിൽ പല രീതിയിലും വീണിട്ടുണ്ടാകും ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ലോക്ക്ഡൌൺ ആണ് വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കും അതുപോലെ തന്നെ വാട്സപ്പ് ഒക്കെ ഉപയോഗിക്കും യൂട്യൂബിൽ ഇപ്പോൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നത് ഓൺലൈനിൽ നിന്ന് പണം ഉണ്ടാക്കാം എന്ന രീതിയിലുള്ള വീഡിയോസാണ് വരുന്നത് 300 രൂപയ്ക്ക് സോളാർ വാങ്ങി വെച്ചാൽ ഡെയിലി 25 രൂപ വെച്ച് കിട്ടും അതുപോലെ തന്നെ പവർ ബാങ്ക് 300 രൂപയ്ക്ക് വാങ്ങിയാൽ ഡെയിലി 25 രൂപ വെച്ച് കിട്ടും ഇങ്ങനെയുള്ള പല പല സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ വന്നു കൊണ്ടിരിക്കുന്നുണ്ട് ഏറ്റവും കൂടുതൽ സങ്കടമെന്ന് പറയുന്നത് 500,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കൂടുതലായി അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാനിവിടെ വ്യക്തമാക്കി പറയുന്നില്ല ആ ഒരു യൂട്യൂബ് ചാനലിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു പവർ ബാങ്ക് വഴി ചാർജ് കുത്തിയാൽ പൈസ കിട്ടും അതായത് കേരളത്തിൽ ഈ സംഭവം ഇല്ലെങ്കിലും കേരളത്തിൻ്റെ പുറത്ത് ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് പവർ ബാങ്ക് റെൻറ്റിൽ കൊടുത്താൽ ഡെയിലി 25 രൂപ വെച്ച് കിട്ടുമെന്നാണ് ആ ഒരു യൂട്യൂബർ യൂട്യൂബിൽ വീഡിയോ ഇട്ടത് പക്ഷേ അതിൽ ബുദ്ധിയില്ല ആൾക്കാർ അതിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല പക്ഷേ ആ ഒരു യൂട്യൂബറിന് വ്യക്തമായ ഇൻഫോർമേഷൻ അറിയില്ല ഇത് തട്ടിപ്പാണ് എന്ന് പോലും ചിന്തിക്കാനുള്ള ലോജിക്ക് പോലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്നിട്ട് അദ്ദേഹം ആ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു വീഡിയോസ് ഇട്ട് എനിക്ക് 15,000 രൂപ കിട്ടി പ്രൂഫ് ഇതാ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ ഒരു വീഡിയോസ് ഇട്ടത് പവർ ബാങ്ക് വഴി ചാർജ് ചെയ്താൽ പൈസ കിട്ടും എന്നാണ് അദ്ദേഹം ആദ്യം വിചാരിച്ചത് 500,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിലാണ് അതിനെക്കുറിച്ച് ഒരു വീഡിയോസ് ഇട്ടത് ആ ഒരു കമ്പനി 2 ആഴ്ച കഴിഞ്ഞപ്പോൾ കമ്പനി കുറേ പൈസ ഉണ്ടാക്കിയിട്ട് മുങ്ങിപ്പോയി ഇനി ഇവിടെ സംസാരിക്കാൻ പോകുന്നത് കുറേ കമ്പനി വരുന്നുണ്ട് ഉദാഹരണമായി കളർ പ്രഡീഷൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് കളർ പ്രഡീഷൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഞാൻ ആദ്യമായി യൂസ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷമാണ് കഴിഞ്ഞ വർഷം എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിലൂടെ അയച്ചു തന്നു എന്നിട്ട് ഞാൻ ആ ഒരു സംഭവത്തിലേക്ക് ചേർന്നിട്ടില്ല പിന്നെ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി വന്നതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് കയറിയപ്പോൾ അതിൽ കുറേ കളർ കാണിക്കുന്നുണ്ട് ഈ ഒരു കളർ വരുമ്പോൾ നമുക്ക് ഇട്ട പൈസൻ്റെ ഡബിളായിട്ട് കിട്ടും അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് 500 രൂപ അതിലേക്ക് ആഡ് ചെയ്തു ആദ്യം 100 രൂപ ഇട്ടിട്ട് കളിച്ചു നോക്കി അപ്പോൾ ക്യാഷ് പോയി രണ്ടാമത് കളിച്ചപ്പോൾ പൈസ കിട്ടി പിന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല നല്ല രീതിയിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയി ഇത് സംഭവം അങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റ് 500 രൂപ ലോസ് വന്നു ഞാൻ വിചാരിച്ചത് ഈ കമ്പനി റിയലാണ് ഇങ്ങനത്തെയുള്ള കമ്പനികളൊക്കെ ഒറിജിനൽ എന്നാണ് ഞാൻ വിചാരിച്ചത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കമ്പനി പൂട്ടിപ്പോയി എനിക്കൊരാൾ വാട്സപ്പിലൂടെ ഒരു ന്യൂസ് അയച്ചു തന്നു ഈ ഒരു കമ്പനി ഉള്ളത് ചൈനയിൽ നിന്നാണ് ചൈനയുടെ സെർവർ കണക്ട് ചെയ്തിട്ട് ഇന്ത്യയിലുള്ള ഏജൻറ്റുമാർ വഴിയാണ് ഇങ്ങനെയുള്ള കമ്പനി കളർ പ്രഡീഷനുള്ള കമ്പനിയൊക്കെ സ്റ്റാർട്ടാകുന്നത് അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള കുറേ ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട് കളർ പ്രഡീഷൻ എന്ന് പറയുന്ന വെബ്സൈറ്റിനെ കുറിച്ച് ഇങ്ങനെയുള്ള കുറേ വീഡിയോസ് യൂട്യൂബർ വലിയ വലിയ യൂട്യൂബറൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അവരൊക്കെ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ് നമ്മളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ ഒരു കാരണവശാലും നമ്മൾ വഞ്ചിക്കാൻ പാടില്ല ഇനി രണ്ടാമത്തെ സംഭവങ്ങളിലേക്ക് പോകാം രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് ആമസോണ് ഫ്ലിപ്കാർട്ട് ഇങ്ങനെയുള്ള വെബ്സൈറ്റിൻ്റെ ഡാറ്റ വിറ്റിട്ട് പൈസ കിട്ടുന്ന സംവിധാനമാണ് അതായത് ഒരു 30 ഓർഡർ ചെയ്താൽ ഡെയിലി 25 രൂപ കിട്ടും 30 രൂപ കിട്ടും എന്ന് പറഞ്ഞ് കുറേ തട്ടിപ്പ് കമ്പനികളൊക്കെ ഇപ്പോൾ വന്ന് കൊണ്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഇപ്പോൾ നിലവിലുണ്ട് ഇതൊരു തട്ടിപ്പാണെന്ന് പോലും അറിയാതെ കുറേ ആൾക്കാരെ ക്യാഷ് പോയിട്ടുണ്ട് അതിലൊന്നാമത്തെ എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ആമസോൺ അവോ ആമസോൺ അവോ എന്ന് പറയുമ്പോൾ നിങ്ങളെ പല ആൾക്കാർക്കും വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകും ഇത് ഒരു കാരണവശാലും ആമസോൺ കമ്പനിയുടെ കമ്പനിയൊന്നുമല്ല ഇത് ആമസോൺ അവോ എന്ന് ഇട്ടാൽ കൂടുതൽ ആൾക്കാർക്ക് ഈ പേര് കേൾക്കുമ്പോൾ ഇതിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്യും ആ ഒരു കമ്പനിയിൽ 100,000 ഇട്ട ആൾക്കാരുണ്ട് 300,000 രൂപ വരെ ഇട്ട ആൾക്കാരുണ്ട് കുറേ ആൾക്കാരെ ക്യാഷ് വരെ പോയൊരു കമ്പനിയാണ് ആമസോൺ അവോ പവർ ബാങ്ക് വഴി ചാർജ് ചെയ്താൽ പൈസ കിട്ടും എന്ന് പറയുന്ന ചില തട്ടിപ്പ് കമ്പനികളൊക്കെ ഇപ്പോൾ സ്റ്റോപ്പായിട്ടുണ്ട് ഇനിയിപ്പോൾ അടുത്ത് വരുന്ന കമ്പനി എന്ന് പറയുന്നത് സോളാറാണ് നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയാം സൺലൈറ്റ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട് ഈ സൺലൈറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റ് വലിയ വലിയ യൂട്യൂബറൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണ് അവരോടൊക്കെ പറയാനുള്ളത് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ് കുറേ ആൾക്കാരുടെ ക്യാഷാണ് ഇതിൽ നിന്ന് പോയത് നിങ്ങൾ പറയും നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറയും പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങളൊന്നും അറിയില്ല ഇങ്ങനെയുള്ള കമ്പനി പെട്ടെന്ന് തന്നെ പൊട്ടുമെന്ന ഒരു ചെറിയ ധാരണ പോലും ചില ആൾക്കാർക്ക് ഇല്ല നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു തെറ്റ് ദയവ് ചെയ്ത് ഒഴിവാക്കാൻ ശ്രമിക്കണം സൺലൈറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കുറേ ആൾക്കാർക്ക് ക്യാഷൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഈ ക്യാഷ് കിട്ടുകയൊക്കെ ചെയ്യും പക്ഷേ ഇതിൻ്റെ അവസാനം ചേരുന്ന ആൾക്കാർക്കൊക്കെയാണ് ക്യാഷ് പോകുന്നത്
ഇനി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൺലൈനിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത് അപ്പോൾ നിങ്ങൾ തട്ടിപ്പിലൊന്നും പോയി വീഴരുത് കുറേ ആൾക്കാരുടെ ക്യാഷുകളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉദാഹരണമായി പല രീതിയിലുള്ള ഗെയിംസ് ഉണ്ട് അതുപോലെ തന്നെ വെബ്സൈറ്റ് ഉണ്ട് അങ്ങനെ കുറേ തട്ടിപ്പ് പ്ലാനുകളൊക്കെ ഉണ്ട് ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് യൂട്യൂബേഴ്സിനെ കുറിച്ചാണ് യൂട്യൂബേഴ്സ് പല ആൾക്കാരും ഇങ്ങനെയുള്ള വെബ്സൈറ്റിനെ കുറിച്ച് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല പക്ഷേ ചില ആൾക്കാർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ക്യാഷാണ് പോകുന്നത് യൂട്യൂബേഴ്സ് ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അങ്ങനെയുള്ള കമ്പനിയെ കുറിച്ച് ഒരു കാരണവശാലും വീഡിയോ ഇടരുത് എന്ന് ഒരു അപേക്ഷയുണ്ട് അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം ഷെയർ ചെയ്യാം എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ കൂടി എൻറോൾ ചെയ്യുക അടുത്ത ദിവസം കാണാം ബൈ ബൈ.